Hi guys, welcome back to the channel. നമ്മൾ ഇന്നൊരു എക്സോസ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. യൂട്യൂബ് കാസ്കോളജിസ്റ്റ് എക്സോസ് റിവ്യൂ ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ടോസ് SC ആക്രാപ്പോക്ക് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ആക്രാപ്പോക്ക് ചെയ്യാത്ത. പ്രോസ് ആൻഡ് കോൺസ്, എക്സോസ് വണ്ടി വയ്ക്കുമ്പോണ്ടായിരുന്ന പ്രോസ് ആൻഡ് കോൺസ് എനിക്കറിയാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഗൈസ്, ലെറ്റ്സ് ഗോ ടു ദ റിവ്യൂ. കം ഓൺ. പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ഓക്കെ, നമുക്ക് ടോസ് എക്സോസ്റ്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വൺ ഓഫ് ദ ലൗഡസ്റ്റ് എക്സോസ്റ്റ് ആണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ പ്ലെയിൻ ആണ്, പക്ക പ്ലെയിൻ ആണ്. നമ്മുടെ എഞ്ചിനിൽ നിന്ന് വരുന്ന ആ ഒരു ത്രസ്റ്റ് ഫുള്ള് പക്ക പ്ലെയിനായിട്ടാണ് കടന്നു പോകുന്നത്. നല്ല ചെവി മൂളുന്ന സൗണ്ടാണ് ഈ സാധനത്തിന്. ഓക്കെ, ഉള്ളിൽ ഷെല്ല് കാര്യങ്ങൾ ഫിൽട്രേഷൻ കാര്യങ്ങളൊന്നുമില്ല, പക്ക പ്ലെയിനാണ്. ഇതിന് തന്നെ 3 ഔട്ട് വരുന്ന മോഡലുണ്ട്. ഇതിപ്പോൾ 2 ഔട്ട് വരുന്ന മോഡലാണ്. ഇത് തന്നെ ഒരു 150cc 200cc ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ പൊളിയും, ആ സ്ഥലം മൊത്തം പൊളിഞ്ഞടങ്ങും. അതുകൂട്ട് സൗണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു ലൗഡായിട്ടുള്ള എക്സോസ് ആണെങ്കിൽ SC ഒന്നും അല്ല, ടോസാണ് കിങ് ആ കേസിൽ. ഓക്കെ, അപ്പോൾ അതാണ് ടോസ് എക്സോസ്. അത്യാവശ്യം ഒരു നല്ല ബിൽഡിംഗ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വരുന്നൊരു എക്സോസ് ആട്ടോ. പിന്നെ നമുക്ക് വരുന്നതാണ് SC പ്രൊജക്റ്റ്. ഇത് SCയുടെ എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്. എനിക്കും പേഴ്സണലി ഇതിൻ്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ഫുൾ ബ്ലാക്ക് വേർഷനും അവൈലബിൾ ആണ് കേട്ടോ. SC പ്രൊജക്റ്റ് മോട്ടോ GP എക്സോസ് ടെക്നോളജി. SC പ്രൊജക്റ്റ് ഫോർ റേസിംഗ് യൂസ് ഓൺലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ റോട്ടിൽ ഓടിക്കാനും യൂസ് ചെയ്യുന്നുണ്ട് പലരും. നല്ലൊരു വെയിറ്റ് ഉള്ളൊരു സാധനമാണ്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ വരുന്നൊരു സാധനമാണ്. നല്ലൊരു ബിൽഡിംഗ് ക്വാളിറ്റി തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഉള്ളിൽ ചെറിയൊരു ഫിൽട്രേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിന് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാൻ കാരണം. നല്ലൊരു ഫിൽറ്റേർഡ് സൗണ്ടാണ്, അടിപൊളി ഒരു ബാസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സൗണ്ടാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൗഡാണ്. SC പ്രൊജക്റ്റ് എല്ലാ എക്സോസ്റ്റും ലൗഡാണ്. ആക്രാപ്പോക്ക് ആണ് നമുക്കൊരു DB കില്ലറും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നോയ്സ് കുറഞ്ഞിരിക്കും. അപ്പോൾ SC പ്രൊജക്റ്റിൻ്റെ പ്രത്യേകതയാണ് നല്ല ലൗഡായിട്ടുള്ള എക്സോസിസ്റ്റാണ് SC എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് SCയുടെ മറ്റൊരു മോഡലാണ്. ഇത് കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ടുള്ള പക്ക ഓപ്പൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. അത് കുറച്ചും കൂടെ ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടിനും ഔട്ട് വ്യത്യാസമുണ്ട്. ഇത് പക്ക ഓപ്പണാണ്, നല്ല ഓപ്പണാണ്. അപ്പോൾ കുറച്ചും കൂടെ വലിയൊരു സൗണ്ട് കിട്ടാൻ ഈ ഒരു എക്സോസൊക്കെ വെക്കേണ്ടി വരും. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് കാര്യങ്ങൾ വെയിറ്റ് കാര്യങ്ങളൊക്കെ കുറവാട്ടോ ഗൈസ്. എൻ്റെ ഒരു ഇതിൽ നിന്നൊക്കെ പറയുകയാണെങ്കിൽ, കാഴ്ചപ്പാടിൽ നിന്നൊക്കെ പറയുകയാണെങ്കിൽ, എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എൻജിൻ ഓയിൽ ചെക്കപ്പ് കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. അതായത് നമ്മൾ സാധാരണ ഓയിൽ ടോപ്പപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഓയിൽ ഇത് ചെയ്യണേക്ക് മുമ്പ്, ഓയിൽ ചേഞ്ച് ചെയ്യണതിൻ്റെ ഇതിന് മുമ്പ് നിങ്ങൾ എപ്പോഴും ഓയിൽ ചെക്ക് ചെയ്ത് ഓടിക്കണം എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എക്സോസ്റ്റ് യൂസ് ചെയ്യുന്ന ആരും കുറേ നാളത്തേക്ക് എക്സോസ്റ്റ് വെക്കാറില്ല. കാരണം എഞ്ചിൻ മണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്നും നമുക്ക് OG എക്സോസ്റ്റ് അല്ല. നമുക്കിവിടെ വരുന്ന ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള മിക്കതും OG അല്ല, പലതും കോപ്പിയാണ്. കാരണം ഈ ഒരു അണ്ടർ 5K ആണ് മിക്ക എക്സോസ്റ്റിനും തന്നെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ തന്നെ ജസ്റ്റ് വിചാരിച്ചാൽ മതി ഇതെല്ലാം കോപ്പിയാണ്. അപ്പോൾ അത് ഫസ്റ്റ് കോപ്പി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയണേ, വണ്ടിയുടെ എഞ്ചിനൊക്കെ ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എക്സോസ്റ്റ് വെക്കുമ്പോൾ. ഓക്കെ, അതിന് ഗുണങ്ങളൊന്നും പറയാനില്ല പ്രത്യേകിച്ച്. നമ്മുടെ മനസ്സുഖത്തിനാണ് എക്സോസ്റ്റ് വെക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ നാട്ടുകാരെ വെറുപ്പിക്കാൻ എക്സോസ്റ്റ് വെക്കുന്നവരുണ്ട്. റേസ് ട്രാക്ക് യൂസ് ചെയ്യുന്ന എല്ലാവരും തന്നെ എക്സോസ്റ്റ് വെച്ചാണ് ഓടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പർപ്പസാണ്. നമ്മളൊക്കെ റോട്ടിൽ ഓടിക്കുന്ന നാട്ടുകാരെ വെറുപ്പിക്കാനാണ്, അത്രേ ഉള്ളൂ. എക്സോസ്റ്റ് വെച്ച് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞാൽ പലരും ഒരു ആഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ബേസിലാണ് എല്ലാവരും എക്സോസ്റ്റ് വെക്കുന്നത്. പിന്നെ എനിക്ക് തരാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും എക്സോസ്റ്റ് വെക്കുമ്പോൾ നിങ്ങളുടെ ബെൻഡ് കട്ട് ചെയ്ത് വെക്കരുത്. കാര്യം പറഞ്ഞാൽ ബെൻഡ് സിസ്റ്റത്തിന് റേറ്റ് കൂടുതലാണ്. ഇതിപ്പോൾ ഒരു R15 V3യുടെ ഫുൾ ലെങ്ത്ത് ബെൻഡാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 4000 താഴെ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് നല്ല റേറ്റ് വരും. പക്ഷേ എന്നാലും നിങ്ങളുടെ OG ബെൻഡ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വീണ്ടും അതൊന്ന് ചേഞ്ച് ചെയ്ത് സ്റ്റോക്ക് ആക്കണമെങ്കിൽ പിന്നെ അത് പണിയാണ്. കാരണം ഓൾറെഡി ഒരു ബെൻഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടെമ്പർ ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ വിഷയങ്ങളാണ്. പിന്നെ ക്രാക്ക് വീഴും, പിന്നെ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഫുൾ സിസ്റ്റം ബെൻഡാണ്. അപ്പോൾ മിക്കവരും ഇപ്പോൾ ചെയ്യുന്ന ഫുൾ സിസ്റ്റം ബെൻഡ് തന്നെയാണ്. അതാണ് എപ്പോഴും ഏറ്റവും ബെറ്റർ.
ഇതാണ് ഒരു R15 V3യുടെ ബെൻഡ് എന്ന് പറയുന്നത്. ഒരു കുറേ പീസസ് ആണ്. ഓക്കെ, ഇത് എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ബെൻഡാണ്. ഇതാണ് എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ബെൻഡ്. ഇത് ഓക്കെ, ഇതാണ് എക്സോസിലേക്ക് കണക്ട് ചെയ്യുന്ന ബെൻഡ്. ഞാൻ ജസ്റ്റ് ഒരു SC വെച്ച് കാണിച്ചു തരാം ഇതിനകത്ത്. ആണ് മതി. ഇത് ഇങ്ങനെ ഇരിക്കും. ഒരു ഏതെങ്കിലും ഒരു ബൈക്കിലോ ഒരു V3യിലോ ഏതിനകത്താണെങ്കിൽ ഒരു എക്സോസ് വെക്കുമ്പോൾ ഏകദേശം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എക്സോസ് വാങ്ങിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ. എനിക്ക് എൻ്റെ ഒരു ഇതിൽ നിന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ലൗഡസ്റ്റ് എക്സോസാണ് നോക്കുന്നതെങ്കിൽ ടോസ് ആണ്. അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന മോഡലാണ് AC ആണ്. അതിലും താഴെ നിങ്ങൾക്ക് ലൗഡും ആവണം. അതേപോലെ തന്നെ DB കില്ലർ കാര്യങ്ങൾ വേണമെങ്കിൽ ആക്രാബോക്കാണ്. അപ്പോൾ ആക്രാബോക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല. നേരത്തെ പറഞ്ഞ പോലെ ആക്രാബോക്കിൽ DB കില്ലർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സൗണ്ട് വേണമെങ്കിൽ ആ സാധനം ഊരി വെച്ച് കഴിഞ്ഞാൽ പക്ക ഓപ്പണാണ്, നല്ല സൗണ്ടായിരിക്കും. അതല്ല കുറഞ്ഞൊരു സൗണ്ട് മതിയെങ്കിൽ ആ DB കില്ലർ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കുറഞ്ഞിരിക്കും. ഇതൊക്കെയാണ് എക്സോസിനെ പറ്റി പറയാനുള്ളത്. ഞങ്ങൾ ഓയിൽ ചെക്കപ്പ് മെയിനായിട്ട് ചെക്ക് ചെയ്യണം. നിങ്ങൾ എൻജിൻ പണിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പൊളിഞ്ഞ വണ്ടിയൊക്കെ ആണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പൊളിയോ എന്നല്ലാണ്ട് വേറെ ഒരു കാര്യം നിങ്ങൾക്ക് എക്സോസും കണ്ട് കിട്ടാൻ പോകണം. അധിക നാടും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു നല്ല കാര്യമല്ല എക്സോസ്. പിന്നെ വെക്കുമ്പോൾ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം ഫുൾ സിസ്റ്റം വെക്കുവാണെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ എനിക്ക് ഈ വീഡിയോയോട് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടിട്ട് എക്സോസോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, റൈഡിങ് ഗിയേഴ്സ് അല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്ലാറ്റ് 10% ഡിസ്കൗണ്ട് എൻ്റെ പേരിൽ കിട്ടുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഡിസ്കൗണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഷിപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എത്രയാണ് വീഡിയോ ഉള്ളൂ. താങ്ക് യു. അപ്പോൾ അടുത്തൊരു ചെറിയൊരു വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളിലേക്ക് കമൻറ്റ് ചെയ്യുക. താങ്ക് യു. കീപ് സപ്പോർട്ടിങ്.